हरे हरे कृष्ण कृष्ण माता जी। हरे कृष्ण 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 हरे हरे कृष्ण हरे हरे राम हरे राम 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 हरे हरे कृष्ण हरे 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 कृष्ण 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 हरे हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे। अस्तु। हरे कृष्ण माता जी, प्रणाम। हरे कृष्णा। हरे माता जी। हरे कृष्णा। हरे कृष्ण माताजी, ഞാൻ हरे രാവിലെ कृष्ण माता जी। हरे कृष्ण माता जी। कृष्ण माता हरे जी। हरे कृष्णा प्रणामം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. മാതാജി, ഞാൻ രാവിലെ 11:30 കയറിക്കൊണ്ട് കയറാൻ പറ്റാത്തോണ്ട് ഞാനിപ്പോ കയറി. हरे कृष्ण माता जी प्रणामम। हरे कृष्ण माता जी प्रणामम। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ हरे വാസുദേവായ. कृष्ण। നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 18 അധ്യായത്തിൽ വന്ന് നിൽക്കുകയാണെന്ന്. സന്യാസത്തിന്റെ പരിപൂർണത. 18 അധ്യായം 1ാമത്തെ ലെവലിലെ ലാസ്റ്റത്തെ അധ്യായം 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അതിനു മുന്നേ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഇന്നലത്തെ അധ്യായം 17 ഏതായിരുന്നു? ശ്രദ്ധാവിഭാഗങ്ങൾ. അല്ലെ, ശ്രദ്ധാവിഭാഗങ്ങൾ. നമ്മൾ എന്തൊക്കെയാ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്? ശ്രദ്ധാവിഭാഗങ്ങളില് ത്രിഗുണങ്ങള് വാസ്തവിധിപ്രകാരം അല്ലാതെയും അതായത് 3 ഗുണങ്ങളെ കുറിച്ചും ആ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഭക്ഷണത്തിൽ വരുന്ന മാറ്റത്തിലെ 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയായിരിക്കും, ഭക്ഷണക്രമങ്ങൾ കണ്ടു. 3 ഗുണത്തിലുള്ളവരുടെ ദാനം കണ്ടു, യജ്ഞം കണ്ടു, തപസ് കണ്ടു. തപസ്. ഈ 3 കാര്യങ്ങൾ 4 കാര്യങ്ങൾ അധ്യായത്തിൽ കണ്ടു. യജ്ഞം, ദാനം, തപസ്, പിന്നെ ഭക്ഷണക്രമങ്ങളുടെ ഓരോ ഗുണത്തിലുള്ളവരുടെ നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ പറഞ്ഞു, എന്ത് പറഞ്ഞു നമ്മള്? ഓം തത്സത്. കൊണ്ട് നമ്മളത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ അതിൽ വരുന്ന തെറ്റുകള് നമ്മളെ ബാധിക്കില്ല നമ്മൾ കണ്ടു, അല്ലെ? നേരെ മറിച്ച് ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് അതുകൊണ്ട് എന്ത് കിട്ടുന്നില്ല, ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതും നമ്മള് ലാസ്റ്റത്തെ ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തന്നു, അല്ലെ? പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും സത്ത് എന്നറിയപ്പെടുന്നു. അത് നമുക്ക് ഒരു പ്രയോജനം ഇല്ല എന്നുള്ളതും നമ്മൾ കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ 17ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. ഇന്ന് 18ാമത്തെ അധ്യായത്തിലും ഇതേപോലത്തെ ഈ 3 ഗുണത്തിലുള്ള മറ്റുള്ള കാര്യങ്ങൾ, കുറെ കാര്യങ്ങളാണ് ഇതിലും പറയുന്നത്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ് പോകുന്നത്. കർമ്മത്തെ കുറിച്ച് പറയുന്നു, ത്യാഗത്തെ കുറിച്ച് പറയുന്നു, ബുദ്ധിയെ കുറിച്ച് പറയുന്നു. 3 തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. 18ാമത്തെ അധ്യായത്തിലും പറയുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഇതില് ശ്ലോകങ്ങൾ കുറെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് പകുതിയാക്കിയിട്ടാണ് ഇതിലും വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. 1ാമത്തെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത. അധ്യായം 18. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ
ഋഷികേശാനി നിഷൂദ് സന്യാസസ്യ മഹാബാഹോ നിതത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥാ കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താണ് പറയുന്നത്? മഹാബാഹുവായ കൃഷ്ണ ഭഗവാനോട് പറയാണ്, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാനായിട്ട് ആഗ്രഹമുണ്ട് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ ഭഗവാനെ വിളിക്കുന്ന രണ്ട് പേരുകൾ ശ്രദ്ധിക്കാം. എന്തൊക്കെയാണ്? കേശിയെ ഹനിച്ചവൻ, പിന്നെന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. രണ്ടു പേരാ പറയണത് അല്ലെ? കേശി നിഷൂദന എന്നാ പറഞ്ഞൂടെ. കേശിയെ ഹനിച്ചവൻ വെച്ചാൽ കേശി നിഷൂദന. പിന്നെ ഋഷികേശ, രണ്ടു പേരുകൾ അല്ലെ? ഋഷികേശ, കേശി നിഷൂദന എന്ന് പറഞ്ഞു. കേശി നിഷൂദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേശിയെ ഹനിച്ചവൻ എന്നാണ് അർത്ഥം. അതായത് കേശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അസുരനാണ്, ഒരു അസുരൻ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാനെ കേശി നിഷൂദന എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ എന്താണ് ചിന്തിക്കുന്നത്? സംശയങ്ങൾ. അർജുനന്റെ സംശയങ്ങൾ എന്തിനോടാണ് ഉപമിക്കുന്നത്? അസുരന്മാരോടാണ് ഉപമിക്കുന്നത്. അർജുനന്റെ സംശയങ്ങള് അസുരന്മാരോട് ഉപമിക്കുകയാണ്. ഈ സംശയങ്ങൾ എന്ന് പറയുന്നത് ഒരു അസുരനെ പോലെയാണ്. അപ്പൊ അർജുനൻ ആഗ്രഹിക്കുന്നത് തന്റെ സംശയങ്ങളാകുന്ന അസുരനെ ഭഗവാൻ എപ്രകാരമാണോ കേശിയെ ഹനിച്ചത് അതേപോലെ ഇല്ലാതാക്കി തരണമെന്ന് അർജുനൻ ഇവിടെ ചിന്തിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ കേശി നിഷൂദന എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഋഷികേശൻ. കാരണം അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെ ഭഗവാൻ ഋഷികേശനാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ഋഷികേശ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് അർജുനൻ കേശി നിഷൂദന ഋഷികേശ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. അർജുനൻ എന്താ പറയണത്? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ത്യാഗവും സന്യാസവും ഇതെന്താണെന്ന് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ടു തരത്തിൽ പറഞ്ഞു. ഭഗവാന്റെ അഭിപ്രായമല്ല ഭഗവാൻ പറയുന്നത്. എന്താ പറഞ്ഞത്? ഒന്ന് വിദ്വാൻമാർ പറയുന്നതും രണ്ട് ബുദ്ധിമാന്മാർ പറയുന്നതും. ഭൗതിക വാഞ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പൊ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. പിന്നെ കർമ്മത്തിന്റെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ എന്ത് പറയണത്? ത്യാഗം എന്ന് പറഞ്ഞു. ഒന്ന് കർമ്മം ഉപേക്ഷിക്കുന്നു, അത് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നു. രണ്ടാമത്തത് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നു. ഒന്നില് കർമ്മം ഉപേക്ഷിക്കുന്നു, രണ്ടാമത്തത് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നു. അതാണ് ത്യാഗം എന്നാണ് ബുദ്ധിമാന്മാര് പറയുന്നത്. ഇതില് രണ്ടും ആരുടെ അഭിപ്രായമല്ല? ഭഗവാന്റെ അഭിപ്രായമല്ല. ഭഗവാൻ പറയാണ്, വിദ്വാൻമാര് പറയുന്നത് കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം, ബുദ്ധിമാന്മാര് പറയുന്നത് കർമ്മത്തിന്റെ ഫലങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് ത്യാഗം എന്നാണ് ബുദ്ധിമാന്മാര് പറയുന്നത് എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. പിന്നെ അടുത്തതിൽ ഭഗവാൻ എന്താ പറയണത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും എങ്ങനെയാണ്? ദോഷകരമാണ്. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരമായതുകൊണ്ട് ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ കാമ്യകർമ്മങ്ങളും ഫലം, കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ആ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നമുക്ക് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. എങ്ങനെയാണ് കാമ്യകർമ്മങ്ങൾ നമുക്ക് ദോഷകരമാകുന്നത്? ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ചിലപ്പോ നല്ലതാകാം, ചിലപ്പോ ചീത്തയാകാം. പക്ഷെ നമുക്ക് എന്ത് വേണം? നമ്മളത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള കാമ്യകർമ്മങ്ങളും നമുക്ക് ദോഷകരമായതുകൊണ്ട് അതിനെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നു. പിന്നെ യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു.
യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് ആര് പറയുന്നുണ്ട്? ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ബുദ്ധിമാന്മാര് പറയുന്നത് കാമ്യകർമ്മങ്ങൾ നമുക്ക് ദോഷകരമാണ്, അതുകൊണ്ട് അതിനെ ത്യജിക്കണം. പിന്നെ ഋഷികൾ അഭിപ്രായപ്പെടുന്നത് യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഇനി ഭഗവാൻ പറയുകയാണെങ്കിൽ അടുത്തതിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയാൻ പോവാണ്. ഇതുവരെ പറഞ്ഞത് ബുദ്ധിമാന്മാരുടെ അഭിപ്രായവും ഋഷികളുടെ അഭിപ്രായവും സന്യാസികളെ കുറിച്ചൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. ഇനി ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയുന്നതാണ്. എന്താണ് പറയുന്നത്? ത്യാഗത്തെ കുറിച്ച് ഭഗവാന്റെ അഭിപ്രായം 3 വിധമാണ് ത്യാഗം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പറയുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഉപേക്ഷിക്കാൻ പാടില്ല. അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ ഇവിടെ പറയുന്നത് യജ്ഞവും ദാനവും തപസ്സും നമ്മള് കർമ്മങ്ങൾ എപ്പോഴും ചെയ്യേണ്ടതാണ്, നമുക്ക് ഉപേക്ഷിക്കേണ്ടതല്ല. നമ്മൾ യജ്ഞവും ദാനവും തപസ്സും നമ്മൾ എന്നീ കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അനുഷ്ഠിക്കേണ്ടതാണ്. അതെന്താണ്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഈ 3 കാര്യങ്ങളും, യജ്ഞവും ദാനവും തപസ്സും. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല, നമ്മളത് അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. പിന്നെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയാണ്. ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. അപ്പൊ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ് ഈ പറഞ്ഞ കർമ്മങ്ങള്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങളെല്ലാം തന്നെ. അത് ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം, ഇതെന്റെ അന്തിമമായ അഭിപ്രായമാണ്. അപ്പൊ ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അത് നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ ചോദിച്ചതിൽ സന്യാസത്തെ കുറിച്ചും ത്യാഗത്തെ കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഭഗവാൻ ആദ്യം ബുദ്ധിമാന്മാരുടെ അഭിപ്രായം പറഞ്ഞു, ഋഷിമാരുടെ അഭിപ്രായമൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഭഗവാന്റെ അഭിപ്രായം പറയാണ്. ശാസ്ത്രങ്ങളിൽ എന്താ പറയുന്നത്? 3 തരത്തില് ത്യാഗമുണ്ടെന്നാണ് ശാസ്ത്രപ്രകാരം പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? യജ്ഞവും ദാനവും തപസ്സും ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കേണ്ടതല്ല, അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് ഇത് 3. അപ്പൊ അത് എങ്ങനെ ചെയ്യണം? ആസക്തി ഇല്ലാതെ ഫലം ഉദ്ദേശിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ് ഈ കർമ്മങ്ങൾ. അതുകൊണ്ട് ഒരു കർത്തവ്യ നിർവഹണം എന്ന നിലയിൽ ആണ് ഇത് നിറവേറ്റേണ്ടത്. അതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇതുവരെ എടുത്തത് മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഓരോ ഗുണത്തിലും പറഞ്ഞല്ലേ, 3 ഗുണത്തിലെ പറഞ്ഞല്ലേ, 3 തരത്തിലാണെന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. പറഞ്ഞ അത് ഓരോന്നും പറയാണ് ഇവിടെ. എന്താണ് ഇവിടെ പറഞ്ഞത്? തമോ ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ച്, 3 ഗുണത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് പറയുന്നത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ആദ്യം നിയത കർമ്മങ്ങള് നമുക്ക് ഓരോരുത്തർക്കും പാലിക്കേണ്ടതായിട്ടുള്ള, നമ്മള് ജന്മം കിട്ടിക്കഴിഞ്ഞു, നമ്മളൊരു മനുഷ്യന്റെ ജന്മം നമ്മൾ എടുത്തു കഴിഞ്ഞാല് ആ മനുഷ്യ ജന്മത്തില് നമ്മള് ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കർമ്മങ്ങളുണ്ട്, നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല, അത് നമ്മൾ അനുസരിച്ച് ചെയ്യേണ്ടത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുന്നുവെങ്കിൽ ആ ത്യാഗം എന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അർജുനൻ ക്ഷത്രിയനായിട്ടാണ് ജനിക്കുന്നത് അല്ലെ. അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നതാണ് ക്ഷത്രിയന്റെ ധർമ്മം. അർജുനൻ ക്ഷത്രിയനായിരുന്നിട്ടും അർജുനൻ ഭഗവാനോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു. അർജുനൻ അത് ഇവിടെ യുദ്ധം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അർജുനന്റെ ത്യാഗം എങ്ങനെയുള്ളതാണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമായിട്ട് മാറും. കാരണം അർജുനന്റെ നിയത കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവിടെ അർജുനന്റെ ത്യാഗം ഏത് തരത്തിലുള്ളതാണ്? തമോ ഗുണത്തിലുള്ളതായിട്ട് മാറും. അപ്പൊ ഓരോരുത്തർക്കും തങ്ങളുടെ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്, അത് ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്.
ഇനി രാജസികമായിട്ടുള്ള ത്യാഗം, നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസികമായ ത്യാഗം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട നിയത കർമ്മങ്ങൾ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതല്ലെങ്കിൽ അത് ക്ലേശം നൽകുന്നതാണ് അത്തരത്തിലുള്ള കർമ്മങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് എങ്ങനെയുള്ള ത്യാഗമാണ്? രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി നമ്മൾ ഒരിക്കലും ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഇപ്പൊ നിയത കർമ്മങ്ങള് ക്ലേശകരമാണെന്ന് വിചാരിച്ചുകൊണ്ടോ ബുദ്ധിമുട്ടാണെന്ന് കണക്കാക്കിക്കൊണ്ടോ നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല. അത്തരം പ്രവൃത്തി നമ്മൾ ഒരിക്കലും എന്തിലേക്ക് കൊണ്ടുപോകുന്നില്ല? ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പൊ നിയത കർമ്മങ്ങള് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചുകൊണ്ടോ നമുക്കത് ചെയ്താൽ നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചുകൊണ്ടോ നമ്മൾ ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ത്യാഗം രാജസികമാണ്. അത് ഒരിക്കലും നമ്മളെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഇനി മൂന്നാമത്തത് സാത്വികമായ ത്യാഗം. എങ്ങനെയാണ്? ഭൗതിക സംഗ്രഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതന്റെ ഭൗതികതയിൽ നിന്നും എല്ലാം വിട്ട് ഫലം ഉദ്ദേശിക്കാതെ ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണ് ഇത് ചെയ്യുന്നത്, തന്റെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിയിട്ട് കർമ്മം ചെയ്യുന്നു. അതാണ് എന്ത്? സാത്വികമായിട്ടുള്ള ത്യാഗം. അപ്പൊ അവിടെ എന്ത് ആഗ്രഹിക്കുന്നില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല. ഫലം ആഗ്രഹിക്കാതെ തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ത്യാഗമാണ് സാത്വികമായ ത്യാഗം. ചെയ്യുന്ന കർമ്മം ക്ലേശകരമാണ് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. നിയത കർമ്മങ്ങള് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഉപേക്ഷിച്ചാണെങ്കിൽ അതെന്താണ്? തമോ ഗുണത്തിലുള്ള ത്യാഗമാണെന്ന് പറയാം. അപ്പൊ തമോ ഗുണത്തിലുള്ള ത്യാഗം എന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? കർമ്മം ചെയ്യുന്നില്ല, കർമ്മം ചെയ്യാതിരിക്കുകയാണ്. വ്യാമോഹം കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നില്ല. അത് തമോ ഗുണം. നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ക്ലേശങ്ങൾ വരുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് രാജസികമായിട്ടുള്ള ത്യാഗം. നമ്മള് ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യമാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സ്വാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയാം. അപ്പൊ 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? താനും ഭഗവാനുമായിട്ടുള്ള ശ്ലോകം വായിക്കാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഭാവാർത്ഥാണ് തന്നിരിക്കുന്നത്. അനിഷ്ടമിഷ്ടമിശ്രം ച ത്രിവിധം കർമ്മണ ഫലം ഭവത്യാത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികളല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാകില്ല. അതായത് ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം. 3 കാര്യങ്ങള്. ഈ 3 വിധത്തിലുള്ള കർമ്മത്തിന്റെ ഫലങ്ങളും ത്യാഗികളല്ലാത്തവർക്ക് മരണത്തിന് ശേഷം അനുഭവിക്കേണ്ടി വരും. അപ്പൊ എന്താണ് അനിഷ്ടം? നരകത്തിലേക്ക് നയിക്കുന്നതാണ് അനിഷ്ടം. സ്വർഗത്തിലേക്ക് നയിക്കുന്നതാണ് ഇഷ്ടം. രണ്ടിനും മിശ്രം എന്ന് വെച്ചാൽ രണ്ടും ചേർന്നിട്ടുള്ളത്. ഇപ്പൊ ഒരാൾക്ക് താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലായിരിക്കും. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, അതായത് കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എപ്പോഴും ഏതവസ്ഥയിലായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. കാരണം ഭഗവാനും താനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധത്തെ കുറിച്ച് ആർക്കറിയാൻ സാധിക്കും? ആ കൃഷ്ണാവബോധനിഷ്ഠനായ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയെ ഒരിക്കലും എന്ത് ബാധിക്കില്ല? സ്വന്തം കർമ്മത്തിന്റെ ഫലങ്ങള് ബാധിക്കില്ല. അല്ലാത്തവർക്കാണ് എന്ത് വരുന്നത്? മരണശേഷം ഒന്നുകിൽ ഇഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ അനിഷ്ടത്തിലേക്ക്, അതായത് ഒന്നുകിൽ നരകത്തിലേക്ക് അതല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് അല്ലെങ്കിൽ രണ്ടും കൂടിയ സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നത്. അതായത് കൃഷ്ണാവബോധനിഷ്ഠനല്ലാത്ത വ്യക്തിക്കാണ് അത് പോകേണ്ടി വരുന്നത്. ഇനി 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത് ഇവിടെ. 3 തരത്തിലുള്ള, ഇപ്പൊ നമ്മളിപ്പോ തന്നെ കണ്ടത് ത്യാഗത്തെ കുറിച്ചാണ് കണ്ടത് അല്ലെ. ഇനി 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ള കർമ്മം. ആസക്തി കൂടാതെ, അതാണ് അനാസക്തമായി എന്ന് വെച്ചാൽ ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതനായി നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നമ്മൾ നോക്കാതെ, ഫലാസക്തി ഇല്ലാതെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായ കർമ്മം. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുന്നു, പക്ഷെ നമുക്ക് അവിടെ എന്തില്ല? നമുക്ക് ആ കർമ്മത്തിനോട് ആസക്തി ഇല്ല, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രസക്തി ഇല്ല.
ഫലം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ കർമ്മം എന്താണ്? സ്വാത്വികമായിട്ടുള്ള കർമ്മമാണ്. അപ്പൊ സാത്വികമായ കർമ്മം എന്ന് പറഞ്ഞാല് നമുക്കൊന്ന് അതിനോട് ആസക്തി ഇല്ല, പിന്നെന്താണ്, നമുക്ക് ഇഷ്ടാനിഷ്ടങ്ങളില്ല, ഫലത്തിൽ ആസക്തി ഇല്ല. അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. ഇനി രാജസികമായിട്ടുള്ള കർമ്മം എന്താണ്? തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ചെയ്യപ്പെടുന്നത്, ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. അതായത് നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട്, തെറ്റായൊരു ഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ രാജസികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യാൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതനായിട്ട് ഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്ന കർമ്മം സ്വാത്വികമായിട്ടുള്ള കർമ്മം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ചെയ്യുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചു ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ളത്. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമാണ് എന്ത്? താമസികം എന്ന് പറയുന്നത്. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചുകൊണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അതുകൊണ്ട് ദോഷം ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് നാശം ഉണ്ടാകാം, ക്ലേശങ്ങൾ അനുഭവിക്കാം. അത് ഉണ്ടെങ്കിലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ട്, നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ താമസികമായ കർമ്മം എന്ന് പറയുന്നത് ആ കർമ്മം ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഉപദ്രവമായിരിക്കാം, നാശം സംഭവിക്കാം, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരാം. പക്ഷെ എന്നാലും അത് അവഗണിച്ചുകൊണ്ട് ശാസ്ത്രവിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുകയാണെങ്കിൽ അതാണ് താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മം: ആസക്തി ഇല്ലാതെ രാഗദ്വേഷരഹിതമായിക്കൊണ്ട്, അതായത് അനാസക്തനായിക്കൊണ്ട്, ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കാതെ നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന കർമ്മമാണ് സ്വാത്വികമായിട്ടുള്ള കർമ്മം. പിന്നെ തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് മിഥ്യാഹംഭാവം കൊണ്ട് ചെയ്യപ്പെടുന്നത് രാജസികമായിട്ടുള്ള കർമ്മം. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ചിന്തിക്കാതെ ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്ന കർമ്മം താമസികമായിട്ടുള്ള കർമ്മം. അപ്പൊ 3 തരത്തിലുള്ള കർമ്മത്തെ കുറിച്ച് നമ്മളിവിടെ കണ്ടു. ഇനി 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ആദ്യം നമ്മൾ എന്താ പറഞ്ഞത്? ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ? 3 തരത്തിലുള്ള ത്യാഗം, 3 തരത്തിലുള്ള കർമ്മം, ഇനി 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചാണ് പറയുന്നത്. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്? എന്നെല്ലാം അറിയാവുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇവിടെ എന്താ പറഞ്ഞത്? ചെയ്യേണ്ടത് എന്താണ്, ചെയ്യപ്പെടേണ്ടാത്തത് എന്താണ്, ചെയ്യേണ്ടതും ചെയ്യപ്പെടേണ്ടതും എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടേണ്ടാത്തത് എന്താണ്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്താണ് എന്നെല്ലാം അറിയാവുന്ന, വേർതിരിച്ചറിയാവുന്ന ബുദ്ധിയാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യേണ്ടത് എന്താണ്, പെടേണ്ടാത്തത് എന്താണ്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്ത്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്ത്, ഇത് വേർതിരിച്ചറിയാവുന്ന ബുദ്ധിയാണ് സ്വാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ചെയ്യേണ്ടതും ചെയ്യപ്പെടാത്തതും ചെയ്തുകൂടാത്തതും, എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ഭയപ്പെടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഭയപ്പെടേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, ഇതെല്ലാം മനസ്സിലാക്കുന്ന ബുദ്ധിയാണ് എന്ത്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. രണ്ടാമത്തത് രാജസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തത് എന്തെന്ന് വേർതിരിച്ച് അറിയാനാവാത്ത ബുദ്ധിയാണ് എന്ത്? രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ച് അറിയാൻ പാടില്ലാത്തത് രാജസികമായിട്ടുള്ള ബുദ്ധി. സാത്വികമായിട്ടുള്ളത് എങ്ങനെയാണ്? എല്ലാം വേർതിരിച്ചറിയുന്ന ബുദ്ധി.
ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും, ഭയപ്പെടേണ്ടതും എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്താണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ബുദ്ധിയാണ് സ്വാത്വികമായിട്ടുള്ളത്. അങ്ങനെ മനസ്സിലാക്കാൻ, വേർതിരിച്ചറിയാൻ സാധിക്കാത്ത ബുദ്ധിയാണെന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം അധർമ്മം, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതൊന്നും വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി രാജസികമായിട്ടുള്ള ബുദ്ധി. ഇനി താമസികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയില് ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ള ബുദ്ധി. താമസികമായിട്ടുള്ള ബുദ്ധി എങ്ങനെയാണ്? ധർമ്മം എപ്പോഴും അധർമ്മമായിട്ട് കരുതും, അധർമ്മത്തെ എപ്പോഴും ധർമ്മമായിട്ട് കരുതും. അപ്പൊ അങ്ങനെയാകുമ്പോ എന്താണ്, എപ്പോഴും തെറ്റായിട്ടായിരിക്കും പ്രവർത്തിക്കുക അല്ലെ. ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതി കഴിഞ്ഞാൽ എപ്പോഴും എങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും? തെറ്റായ കാര്യങ്ങളായിരിക്കും എപ്പോഴും പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് കണ്ടു. സാത്വിക ബുദ്ധി എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, ഭയപ്പെടാൻ പാടില്ലാത്തത് എന്താണ്, ബന്ധനത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, മോക്ഷത്തിന് കാരണമാകുന്നത് എന്തെല്ലാമാണ്, ഇതെല്ലാം വേർതിരിച്ചറിയാൻ സാധിക്കുന്ന ബുദ്ധിയാണ് എന്ത്, സാത്വികമായിട്ടുള്ള ബുദ്ധി. ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസികമായിട്ടുള്ള ബുദ്ധി. അടുത്തത് വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായിട്ടും ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ള ബുദ്ധിയെ കുറിച്ചും നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ, ഇതുവരെ എടുത്തത് മനസ്സിലായ എല്ലാവർക്കും? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഈ പറഞ്ഞവരെ? മനസ്സിലായി മാതാജി, മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനി അപ്പൊ അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അടുത്ത ഭാഗത്തിൽ എന്താ പറയുന്നത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോചതീന കാംക്ഷതി സമാ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ അതിന് മുൻപ് കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എങ്ങനെയുള്ളവർക്കൊക്കെയാണ് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കുന്നതെന്നാണ്, എങ്ങനെയുള്ളവർക്കൊക്കെ ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കുറെ പോയിന്റുകൾ ഇതിന്റെ ഇടയിലെ ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. അതായത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ഉന്നതമായ ആ അറിവിലേക്ക്, ബുദ്ധിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായിട്ട് മനസ്സിനെ നിയന്ത്രിക്കാം, ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങളെ കുറിച്ചും രാഗദോഷങ്ങളൊന്നും ഇല്ലാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി മനസ്സ് വാക്ക് എന്നിവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിലുള്ള ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാം. അതായത് നമ്മളിപ്പോ പഠിച്ചതാണ് എല്ലാ കാര്യങ്ങളും. ആത്മസാക്ഷാത്കാരം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്, അതായത് എല്ലാത്തിനും സമഭാവനയോടെ കാണാൻ സാധിക്കുക, എല്ലാവരിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. പിന്നെന്താണ്, നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, പിന്നെ നൈപുണ്യം ഉണ്ടായിരിക്കണം, അങ്ങനെ കുറെ പോയിന്റുകൾ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. എല്ലാത്തിനോടും ശുദ്ധീകരിച്ച് ശുദ്ധമായ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല്, അങ്ങനെ എത്തിക്കഴിഞ്ഞാല് അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അയാൾ എങ്ങനെയായിരിക്കും, എന്താണ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നാശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അയാൾക്ക് പിന്നെ എന്തില്ല? ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ ആ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ ആ വ്യക്തി എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. ആ നിലയിൽ എത്തിക്കഴിഞ്ഞാല്, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കാനായിട്ട് വ്യക്തിക്ക് സാധിക്കും. ആ പരമാനന്ദ സാക്ഷാത്കാരം, ബ്രഹ്മ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പരമാനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും.
കാരണം ആ വ്യക്തിക്ക് എല്ലാവരും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. എല്ലാ വ്യക്തികളിലും, എല്ലാ ജീവാത്മാക്കളിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അയാൾക്ക് എന്തുണ്ടാകുന്നില്ല, ഒരിക്കലും അയാൾക്ക് ദുഃഖം ഉണ്ടാകുന്നില്ല. അയാൾ എപ്പോഴും പരമാനന്ദത്തിലായിരിക്കും. പരമാനന്ദം അനുഭവിക്കാൻ അയാൾക്ക് സാധിക്കും. അയാൾക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല, ആഗ്രഹങ്ങൾ ഉണ്ടാകില്ല. അയാളുടെ ആഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതായിരിക്കും അയാളുടെ ആഗ്രഹം. എപ്പോഴും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഭഗവാനെ മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ദുഃഖങ്ങൾ ഉണ്ടാവില്ല. കാരണം എന്താണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അയാൾ പ്രവർത്തിക്കുന്നില്ല. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അയാൾ ഒരിക്കലും, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ഒരിക്കലും സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് അയാൾക്ക് ദുഃഖം ഉണ്ടാകുന്നില്ല, അയാൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നില്ല. അയാൾ എപ്പോഴും എന്തിനാണ് പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ സന്തോഷത്തിന്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, എങ്ങനെയാണ്? സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. എല്ലാ ജീവാത്മാക്കളും എല്ലാത്തിലും എങ്ങനെയാണ് കാണുന്നത്? സമഭാവനയോടെയാണ് എല്ലാവരെയും കാണുന്നത്. കാരണം അയാൾക്ക് എന്തറിയാൻ സാധിക്കും? ഈ ജീവാത്മാവിന്റെ ഉള്ളിൽ ഇരിക്കുന്ന പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാവിന്റെ അംശമാണ് നമ്മൾ എല്ലാ ജീവാത്മാക്കൾ എന്ന് ആർക്കറിയാം? ആ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാനും ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. അങ്ങനെ ഉള്ള ആൾക്ക് വിശുദ്ധിയോടെ എന്റെ സേവനത്തിൽ മുഴുകും. അങ്ങനെയുള്ള വ്യക്തി, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്ന, ദുഃഖങ്ങളില്ലാത്ത, ആഗ്രഹങ്ങളില്ലാത്ത, എല്ലാത്തിനെയും സമഭാവനയോടെ കാണുന്ന വ്യക്തിക്ക് വിശുദ്ധ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാതോ വിശദേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ എന്തറിയാൻ സാധിക്കുള്ളൂ? പരമദിവ്യോത്തമ പുരുഷൻ ആരാണെന്ന സത്യം മനസ്സിലാക്കാൻ സാധിക്കും. ഭക്തിയുടെ സേവനം ചെയ്യാതെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഒരു ഷോർട്ട് കട്ടും നമുക്ക് അതിനില്ല. ഭക്തിയിലൂടെ മാത്രമേ, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനാണെന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ആ ഭക്തി കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധം നേടാൻ കഴിഞ്ഞാൽ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതാം സർവഭൂതാനാം ഞാൻ ത്വം ആശാന്തി മുച്ഛതി. അല്ലെ? അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, ഭഗവാനാണ് എല്ലാവരുടെ നിയന്താവ്, ഭഗവാനാണ് എല്ലാ ദേവന്മാരുടെയും എല്ലാവരുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാവരും ഭഗവാനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ അറിയാനായിട്ട് സാധിക്കും. പരമഭോക്താവാണ്, പിന്നെ പരമാസ്വാദകനാണ് ഭഗവാൻ, പരമനിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ആ പരമസത്യം നമുക്ക് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ ആ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ നമുക്ക് കഴിയും. എന്താണ് പറഞ്ഞത്? അതെങ്ങനെ അറിയുള്ളൂ? ഭക്തിയിലൂടെ മാത്രം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. വേറെ ഒരു വഴി നമുക്കില്ല. സർവകർമ്മണ്യാപി സദാ കുർവണോ മത്പ്യപാശ്രയഃ മത്പ്രസാദാത് വാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏത് തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ ഭക്തന്മാര്, അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് എങ്ങനത്തെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അവർക്ക് എന്ത് സാധിക്കും? അനശ്വരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഏത് തരത്തിലുള്ള പ്രവർത്തികളിൽ അവർ ഏർപ്പെട്ടിരുന്നാലും ശരി, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തന്മാരെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അവർക്ക് ഭഗവാന്റെ അനശ്വരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ അവർക്ക് സാധിക്കും. ഭഗവാന്റെ ധാമം ഏതാണ്? ഭഗവാന്റെ ധാമം ചിന്താമണി ധാമം, അല്ലെ? ഭഗവാന്റെ ആ പരമമായ ധാമം ഗോലോക വൃന്ദാവനം
ത്തിലേക്ക് പ്രവേശിക്കാനായിട്ട്, കൃഷ്ണലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അവർക്കത് സാധിക്കും. ഭഗവാനെ മാത്രം ആശ്രയിച്ചു വരുന്നവർക്ക് സാധിക്കുമെന്ന് പറയാണ്. പിന്നെ അടുത്തതിൽ ഭഗവാൻ എന്താ പറയുന്നത്? മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേത്തും അഹങ്കാരൻ നാശോഷ്യസി വിനക്ഷസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ഭക്ത ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. അപ്പൊ എന്നെ കുറിച്ചുള്ള ബോധവാനായിരുന്നാൽ, അപ്പൊ ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധം ഉണ്ടായിരിക്കുക. ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കാനുള്ള ഒരു ബോധം നമുക്ക് അതുണ്ടാവുക. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു ബോധം, ആ കൃഷ്ണാവബോധം നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ, നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, ഭഗവാൻ മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എങ്കിൽ എന്താണ്? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, അങ്ങനെയുള്ളവരുടെ എല്ലാ കാര്യങ്ങളും ആര് ചെയ്യും എന്ന് പറഞ്ഞു? ഭഗവാൻ ചെയ്യും. എപ്പോഴും അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ എന്താ അവിടെ പറഞ്ഞത്? എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ, ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. നമ്മുടെ ഈ ബദ്ധ ജീവിതത്തിലുള്ള എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ എങ്ങനെ കഴിയും? ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക. അതായത് കൃഷ്ണാവബോധം ഉണ്ടാവും. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ഈ ബദ്ധ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ നാശമാണ് ഫലം. അങ്ങനത്തെ ബോധം നമുക്കില്ലാതെ മിഥ്യാഹങ്കാരം കൊണ്ട് നമ്മുടെ ഭഗവാന്റെ അഭിമതം അനുസരിച്ച് പ്രവർത്തിക്കാതെ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാതെ പോയി കഴിഞ്ഞാല് നമുക്ക് എന്താ അവിടെ ഫലം? നാശമായിരിക്കും ഫലം എന്ന് പറയാം. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം നമ്മളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഏതൊരു സമയത്തും നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി ചെയ്യുക, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ക്ലേശങ്ങളും അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറഞ്ഞു ഭഗവാന്റെ പ്രസാദം കൊണ്ട്. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലോ, നമുക്ക് ആ ബോധത്തോടെ നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നാശമായിരിക്കും നമ്മളുടെ ഫലം. നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് നാശമായിരിക്കും ഫലം എന്നുകൂടി ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. പിന്നെ അവിടെ പറഞ്ഞത്, പിന്നെ ഈശ്വര സർവഭൂതാനാം ഹൃദയശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഇവിടെ പരമപുരുഷൻ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ, ഭൗതികമായ ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. മാത്രമല്ല എങ്ങനെയാണ് പറഞ്ഞത്? കുടികൊണ്ടുകൊണ്ട് ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. ജീവാത്മാക്കളുടെ ഉള്ളില് പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ജീവാത്മാക്കളുടെ ചലനത്തെ നിയന്ത്രിക്കുന്നു. എങ്ങനെയാണ് പറയുന്നത്? ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ. അപ്പൊ ഭൗതിക ശക്തി കൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന യന്ത്രങ്ങൾ അത് പ്രവർത്തിക്കും, തന്നെ പ്രവർത്തിക്കും. അതേപോലെ തന്നെ ഭഗവാൻ പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഉള്ളിലും കുടികൊണ്ടുകൊണ്ട് ആ ജീവാത്മാക്കളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്നിവിടെ ഭഗവാൻ പറഞ്ഞ പ്രകാരമാണോ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിക്കുന്ന യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്? അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ആണ്. ഭഗവാൻ എന്ത് ചെയ്യാണ്? ഓരോരുത്തരുടെ ഉള്ളിലും ഭഗവാൻ കുടികൊള്ളുകൊണ്ട് ആ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നുവെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഓരോരുത്തരും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഭഗവാൻ ഋഷികേശനാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്? ഭഗവാന് സാധിക്കുന്നില്ല. അപ്പൊ ഓരോരുത്തരെയും ഭഗവാന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ ഭൗതിക ശക്തി കൊണ്ട് നിർമ്മിച്ച ഒരു യന്ത്രം തന്നെ പ്രവർത്തിക്കുന്നത്, അതേപോലെ തന്നെ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ആര് ചെയ്യാണ്?
പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുന്നത്? തമേവാ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തി സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഭാരത, അങ്ങനെയുള്ള ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള പരമപുരുഷന് നമ്മൾ ആത്മാർപ്പണം ചെയ്യണം. ആത്മാർപ്പണം ചെയ്യാന്ന് വെച്ചാല് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കണം. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനും പരമപദം പ്രാപിക്കാൻ, ശാശ്വതമായിട്ടുള്ള ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ പരമപുരുഷൻ ആത്മാർപ്പണം ചെയ്യണം. അവിടുത്തെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. ഇവിടെ അർജുനനോട് എന്താ പറയുന്നത് ഭഗവാൻ? ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യണം. അവിടുത്തെ പ്രസാദം കൊണ്ട് നിനക്ക് എന്ത് ശാന്തി നേടാനും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കണം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ശരണാഗതി പ്രാപിക്കണം, ആത്മാർപ്പണം ചെയ്യണം. മനസ്സും ശരീരവും ആത്മാവും എല്ലാം ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കണം. ഭഗവാന് ഇല്ലാത്തത് എന്താണ്? മനസ്സ് മാത്രമാണ് ഭഗവാൻ ഇല്ലാത്തത്. ബാക്കി എല്ലാം ഭഗവാന്റെ ഉണ്ട്. കാരണം എന്താണ്? ഭഗവാന്റെ മനസ്സ് ആരിലാണ്? ഭഗവാന്റെ ഹൃദയം എവിടെയാണ്? ഭക്തന്മാരുടെ കയ്യിലാണ് അല്ലെ? ഭക്തന്മാരുടെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ബാക്കി ഐശ്വര്യങ്ങളും എല്ലാതും ആരിലുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സാണ് ഭഗവാന് കൊടുക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് ആർക്ക് കൊടുക്കണം? ഭഗവാന് കൊടുക്കണം. നമ്മൾ മനസ്സോടുകൂടി നാമം ജപിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് നമ്മൾ ജപിക്കണം. അപ്പൊ അതെന്താണ്? നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ നമ്മുടെ മനസ്സാണ് ആർക്ക് കൊടുക്കേണ്ടത്? ഭഗവാന് കൊടുക്കണം. അപ്പൊ ആത്മാർപ്പണം ചെയ്യണം. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശൈതശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇത്രയും പറഞ്ഞിട്ട് ഭഗവാൻ എന്താണ് പറയുന്നത്? ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. ഇതുവരെ പറഞ്ഞിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? യഥേച്ഛസി തഥാ കുരു എന്നാ പറയുന്നുണ്ട്. അതായത് നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. അവിടെ പറയാണ് നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. അപ്പൊ ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി നീ എന്ത് ചെയ്യണം? നിനക്ക് ഏതാണോ ശരിയെന്ന് തോന്നുന്നത് അത് നീ പ്രവർത്തിക്കുക. ആലോചിച്ചതിന് ശേഷം, സമഗ്രമായിട്ട് ആലോചിച്ചതിന് ശേഷം നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. കാരണം ഈ രഹസ്യമായിട്ടുള്ള അത്രയും ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി നീ ആലോചിച്ച് നീ പ്രവർത്തിക്കണം. നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്താണോ അത് നീ ചെയ്യുക. യഥേച്ഛസി തഥാ കുരു എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. നിർബന്ധിച്ച് ചെയ്യാനല്ല പറയുന്നത്. നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. അതായത് യുക്തിപരമായിട്ട് യുക്തിയോട് കൂടി ചിന്തിച്ച് പ്രവർത്തിക്കാനാ പറയുന്നത് അർജുനനോടുകൂടെ ഭഗവാൻ. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ അർജുനനോട് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ നീ ചെയ്തു പോന്നു കഴിഞ്ഞാൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. കാരണം നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും നീ എന്നെ ഓർക്കണം, എന്റെ ഭക്തനാകണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാൻ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എന്ന് പറയുന്നത് ഏതു സമയത്തും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നവര്, ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരും ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർ. അപ്പൊ ഭഗവാൻ പറയാണ്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നീ എനിക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ നിശ്ചയമായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ? നീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തു പോകുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. കാരണം
ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും അങ്ങനെ ചെയ്യുന്ന ഭക്തർ എന്ന് ഭഗവാൻ ഇവിടെ തീർത്ത് പറയാണ്. മന്മനാഭവ മത്തത്ത മത്യാജീമ നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനെ പ്രിയോസിമ്യ. വേറെ ആരുമില്ല. ഈ തീർത്ത് പറയാണ് ഭഗവാൻ. ഇങ്ങനെ ചെയ്തു പോകുന്നവര് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. എന്താ പറഞ്ഞ, സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ ഇവിടെ പറയാണ് സർവധർമ്മങ്ങളെയും ത്യജിച്ച്. ഇവിടെ പറഞ്ഞെന്താണ്, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് നീ എന്നിൽ ശരണം തേടണം, നിന്നെ ഞാൻ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, നിനക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാ ധർമ്മങ്ങളും ത്യജിച്ചുകൊണ്ട് ഭഗവാനെ ശരണം തേടാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഇതുവരെ 1-ാമത്തെ അധ്യായം തൊട്ട് കഴിഞ്ഞ് 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്, അതുവരെ ഭഗവാൻ എന്താ പറഞ്ഞത്, എല്ലാ നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മുടെ ധർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് 18-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്, എല്ലാ ധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, എല്ലാം വിട്ടിട്ട് നീ എന്നിൽ ശരണം തേടിയാലും ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ, ഭയപ്പെടേണ്ട എന്നിവിടെ ഭഗവാൻ പറയണം. അപ്പോ ഇവിടെ ഭഗവാൻ പറഞ്ഞ എന്താണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കാൻ ഭഗവാന് സാധിക്കും. എങ്ങനെയാണെങ്കിൽ എല്ലാം ത്യജിച്ച് നീ എന്നിൽ ശരണം തേടിയാലും. അപ്പൊ എല്ലാം വിട്ടിട്ട് ഭഗവാന് ശരണം തേടിക്കഴിഞ്ഞാലും എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തോ ശോഭിധാസ്യതി ഭക്തിമയീം പരാകൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായി ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനമായാൽ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ ശരിക്കും ആ 66-ാമത്തെ ശ്ലോകത്തോടുകൂടി ഭഗവത്ഗീത കഴിഞ്ഞു, ഉപദേശം കഴിഞ്ഞു. ഇനി ഭഗവാൻ എന്താ പറയുന്നത്, ഈ പരമരഹസ്യമായ ഈ ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എങ്ങനെയാണ്, ആ ഭക്തന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്, അവസാനം അയാൾക്ക് എന്ത് സാധിക്കും, ഭഗവാനിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. അപ്പൊ ആരാണോ ഈ രഹസ്യമായ ജ്ഞാനം, അത് ഭഗവാന്റെ ഈ രഹസ്യമായ ജ്ഞാനം ഭക്തന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്, അവർക്ക് ഭക്തിയുടെ സേവനം സുനിശ്ചിതമായിരിക്കും, ആ വ്യക്തിക്ക് ഭഗവാനിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ പറയുന്നത് ഇവിടെ, നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്തമഃ ഭവീതാനാച്ച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് അതേപോലെ അങ്ങനെ ഭഗവാന്റെ വാണി ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് വേറൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് പറയാണ്, ഭഗവാന്റെ വാണി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവര്, അവരാണ് പ്രിയപ്പെട്ടവർ. അവരെക്കാളും പ്രിയങ്കരനായിട്ട് ഈ ലോകത്തില് വേറൊരാളില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ എന്താ ചെയ്യുന്നത്, ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത് പഠിക്കുന്നവരെ കുറിച്ച് ഭഗവാൻ എന്താ പറയണത്, ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ, അവരാണെങ്കിലോ ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പഠിപ്പിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, അവരെന്ത് ചെയ്യാണ്, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞു. ഇനി പഠിക്കുന്നവരെങ്ങനെയാണ്, ഭഗവാനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ അവരും എന്ത് ചെയ്യാണ്, ഭഗവാനെ ആരാധിക്കുകയാണ്. ഭഗവാനും കൃഷ്ണനും തമ്മിൽ നടത്തുന്ന ആ പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഇനി അർജുനനോട് പറയാണ്, കുന്തിപുത്ര എന്താ പറയണത്, ധനഞ്ജയ നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ, അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ. അപ്പൊ കുന്തിപുത്രനായ അർജുനനോട് ചോദിക്കാണ്, നീ ഇതെല്ലാം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ, നിന്റെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വ്യാമോഹം അതെല്ലാം ഇപ്പോ നിന്റെ നീങ്ങിയില്ല. അപ്പൊ അജ്ഞാനം കൊണ്ടാണ് അർജുനൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞത് അല്ലെ. അപ്പൊ നിന്റെ അജ്ഞാനം മുഴുവൻ ഇപ്പൊ ഇല്ലാതായില്ലേ, നിന്റെ വ്യാമോഹം എല്ലാം നീങ്ങിയില്ലേ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്, അർജുനനോട് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്, അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച്
അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറുമാണ്. അപ്പൊ അർജുനൻ പറയാണ്, ഞാനിപ്പോ എന്റെ സംശയങ്ങളെല്ലാം തീർന്ന് എന്റെ വ്യാമോഹം തിരിച്ചു കിട്ടി, എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇപ്പൊ ബുദ്ധിയൊക്കെ തിരിച്ചു കിട്ടി. ഇനി ഞാനിപ്പോ എങ്ങനെയാണ്? ദൃഢനാണ്, സംശയരഹിതനാണ്. എന്റെ സംശയങ്ങളൊക്കെ നീങ്ങി എനിക്കിപ്പോ അങ്ങ് പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറുമാണ്. അപ്പൊ എന്റെ സംശയവും തീർന്നു, ഞാൻ ദൃഢനായി മാറി, ഞാൻ ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. ഈ സഞ്ജയൻ എന്താ പറയുന്നത്? ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ അർജുനൻ സഞ്ജയൻ പറയാണ്, സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്ര മന്ത്രി അല്ലെ? മന്ത്രി എന്താ പറയുന്നത്? മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അപ്പൊ ഈ കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. അപ്പൊ ഇവിടെ യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇവിടെ സഞ്ജയന്റെ ആരാണ്? വ്യാസദേവൻ ഗുരുവാണ്. അവിടെ ഗുരുവിനെ സ്മരിക്കുകയാണ്. കാരണം ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് ഇവിടെ ആർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിച്ചത്? സഞ്ജയന്. ഗുരുവിന്റെ കാരുണ്യമില്ലാതെ നമ്മൾ പറഞ്ഞില്ലേ, ഗുരുവിന്റെ കാരുണ്യമില്ലാതെ ഒരിക്കലും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്, എന്റെ ഗുരു വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഭഗവാൻ കൃഷ്ണൻ അർജുനന് ആ പരമരഹസ്യമായ ജ്ഞാനം ഉപദേശിച്ചത് കേൾക്കാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട്. വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. അതായത് എന്റെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. ആ ഗുരുവിനെ അവിടെ ഓർക്കാണ്. ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പൊ രാജാവിനോട്, ധൃതരാഷ്ട്രോട് പറയാണ്, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം അത് ഓർക്കും തോറും എനിക്ക് എന്താണ്? ആനന്ദ പുളകിതനാവാണ് ഞാൻ. കാരണം അർജുനനും കൃഷ്ണനും തമ്മിൽ നടത്തിയ സംവാദത്തിൽ അല്ലെ, ഫസ്റ്റ് നമ്മൾ ഓരോരോ അധ്യായങ്ങളിൽ കൂടെ പോകുമ്പോ വിശ്വരൂപത്തിലൊക്കെ എത്തിയപ്പോ ഭഗവാന്റെ പല രൂപങ്ങൾ കാണിച്ചു. അവിടെ ഭഗവാൻ നാരായണ രൂപം കണ്ടു, വിശ്വരൂപം കണ്ടു, കാലരൂപം കണ്ടു, ശ്രീകൃഷ്ണ രൂപം കണ്ടു. ഇതൊക്കെ ആര് കാണാണ്? അർജുനനെ കാണിച്ചു കൊടുക്കുമ്പോ സഞ്ജയനും കൂടി കാണാണല്ലേ. അപ്പൊ അതൊക്കെ സഞ്ജയൻ എന്ത് വരാണ്? ആനന്ദ പുളകിതനാകാണ്. സന്തോഷം കൊണ്ട് പുളകിതനാകാണ് ആരിവിടെ? സഞ്ജയൻ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാനെ കാണാൻ സാധിച്ചത് ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഇതൊക്കെ ആർക്ക് സാധിക്കുന്നത്? സഞ്ജയന് സാധിക്കുന്നത്. അപ്പൊ ആ സഞ്ജയൻ രാജാവിനോട് പറയാണ്, ഭഗവാന്റെ അത്ഭുതാവഹമായിട്ടുള്ള ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിച്ചു വരുന്നു, എനിക്ക് വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകാണ് എന്നിവിടെ സഞ്ജയൻ പറയാണ്. ഇനി സഞ്ജയൻ എന്താണ് പറയുന്നത്? ഇനി സഞ്ജയൻ പറയാണ്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ലാസ്റ്റ് സഞ്ജയൻ അഭിപ്രായം പറയാണ്. എന്താ സഞ്ജയൻ പറയുന്നത്? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണൻ ഉള്ളത്, എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനായിട്ടുള്ള, എല്ലാ യോഗത്തിന്റെ ഈശ്വരനായിട്ടുള്ള ഭഗവാൻ ഉള്ളത് എവിടെയാണോ, ഈശ്വരൻ യോഗയുടെയും ഈശ്വരൻ ഉള്ളത് എവിടെയാണോ, പിന്നെ എവിടെയാണോ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉണ്ടാകുന്നത്. അപ്പൊ അവിടെയായിരിക്കും ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണ ശക്തി, സാധാരണ ശക്തിയല്ല അസാധാരണ ശക്തി ഉണ്ടാകുന്നതും നീതി ഉണ്ടാകുന്നത്. ഇതാണ് ഭഗവാൻ ആരുടെ അഭിപ്രായം? സഞ്ജയന്റെ അഭിപ്രായം. അപ്പൊ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമതിർമമ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ആര് പറയാണ് ഇവിടെ? സഞ്ജയൻ
അദ്ദേഹം പറയാണ്. അങ്ങനെ ഭഗവത്ഗീത 18 ദിവസത്തെ നമ്മുടെ ക്ലാസ് ഇതിൽ അവസാനിക്കുകയാണ്. ഓം തത്സത് സർവം കൃഷ്ണാർപ്പണമസ്തു. ഗീതാ മഹാത്മ്യം വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഗീതാശാസ്ത്രമിതം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. പവിത്രമായ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുവിന്റെ പാദം പോകാനായിട്ട് സാധിക്കും. ഗീതാധ്യയനശീലസ്യ പ്രാണായാമാപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മാകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിത്യവും ഭഗവത്ഗീത വായിക്കുന്നവന്റെ പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മത്തിൽ ചെയ്ത പാപങ്ങൾ നശിക്കും, പുതുതായിട്ട് പാപങ്ങള് ഉണ്ടാകാതിരിക്കും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗർഗീതാഭസി സ്നാനം സംസാരാമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിൽ അഴുക്ക് കളയും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ സംസാരമലത്തെ നശിപ്പിക്കുന്നു. അതായത് ഭൗതികമായ മാലിന്യങ്ങളെ നമ്മളെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട്. ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ സ്നാനം ചെയ്താൽ സാധിക്കും. ഗീത കർത്തവ്യ കിമന്യൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാതി നിസൃത. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? അപ്പൊ ഭഗവത്ഗീത ഉണ്ടെങ്കിൽ ആ ഒരൊറ്റ ഗ്രന്ഥം മതി, വേറൊരു ശാസ്ത്രത്തിന്റെ ആവശ്യം തന്നെ നമുക്ക് ഇല്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെടുന്നതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പൊ മഹാഭാരതത്തിന്റെ സാരമാണ് ഭഗവാൻ വിഷ്ണുവിന്റെ മുഖത്തു നിന്നും പുറപ്പെട്ടുമായിട്ടുള്ള ഗീത. ആ ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചാൽ പിന്നെ നമുക്ക് എന്തില്ല? പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു കർമ്മം ഭഗവാന്റെ സേവ. ഇതാണ് ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രം ഭഗവാന്റെ നാമം, ഏകോ കർമ്മം ഏതാണ്? ഭഗവാന്റെ സേവനം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौरप्रमानंदे हरि हरि बोल. ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് 18 ദിവസത്തെ നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് ഒന്നാമത്തെ ലെവല് ഇന്ന് തീരാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ അധികം ഇട്ടുണ്ടാവില്ല, ഇത് കുറച്ചുണ്ടാവുള്ളൂ ക്വസ്റ്റ്യൻസ്. എന്താണ് സന്യാസം, ത്യാഗം എന്നിവ എന്തിനാണെന്നാണ് ഭഗവാൻ പറയുന്നത്? വേണ്ടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. എന്തിനാണെന്നാ ചോദിച്ചത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ശുദ്ധീകരിക്കാൻ അല്ലെ? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നതാണ് വിശദീകരിക്കുന്നു. എന്തിനുള്ളതാണ് ഇതൊക്കെ? ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം. എന്താ പറഞ്ഞത്? മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അടുത്തത് എന്താണ് പറയുന്നത്? ശ്ലോകം 5 എന്താണ് പറയുന്നത്? യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടതല്ല, മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നവയാണ് ഇവ മൂന്നും. നമ്മള് 5-ാമത്തെ പറഞ്ഞത് നമ്മള് ഒട്ടും ഉപേക്ഷിക്കേണ്ടതല്ല എന്ന് പറയണല്ലേ ഭഗവാൻ പറഞ്ഞത്. നമ്മൾ ഇതൊന്നും എന്ത് ചെയ്യേണ്ടതല്ല? ഉപേക്ഷിക്കേണ്ടതല്ല, ചെയ്യേണ്ടത് തന്നെയാണ്. വേണം.
ചെയ്യണം തന്നെയാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത് അല്ലെ. പിന്നെ അടുത്തത് യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യണം പറഞ്ഞത്? ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. കർത്തവ്യ സമയങ്ങളിൽ നിറവേറ്റണം എന്ന് ഭഗവാൻ പറയുന്നു. യജ്ഞം ദാനം തപസ് ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടണം. ഇല്ലാതെ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? അത് ചെയ്യേണ്ടത് തന്നെയാണ്. സ്വാത്വിക ബുദ്ധി എങ്ങനെയുള്ളതാണ്? സ്വാത്വികമായിട്ടുള്ള ബുദ്ധി ചെയ്യേണ്ടത് ചെയ്തു, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും ഭയപ്പെടേണ്ടതും വേർതിരിച്ചറിയുന്നത് എന്ത് എന്നറിയുന്നത് എന്നറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഭയപ്പെടാത്തതും കാരണമാകുന്നതും മോക്ഷത്തിന് കാരണമാകുന്നത് എന്താണെന്നെല്ലാം വേർതിരിച്ചറിയാൻ എന്ത് സ്വാത്വികമായിട്ടുള്ള 65-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? എപ്പോഴും ഭഗവാനെ ഓർക്കുക, തന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കണം, പ്രണമിക്കണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നിശ്ചയമായും പ്രാപിക്കാം. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്ത ഇങ്ങനെ ചെയ്തു പോകുന്നവൻ നിശ്ചയമായും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അതായത് എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും നീ എന്ന് ഭഗവാനോട് തീർത്ത് പറയുന്നത്. സഞ്ജയൻ അവസാനം പറഞ്ഞ സഞ്ജയന്റെ അഭിപ്രായം എന്തായിരുന്നു? എവിടെ യോഗീശ്വരനായ കൃഷ്ണനുണ്ടോ എവിടെ യോഗീശ്വരനായ കൃഷ്ണൻ ഉണ്ടോ അവിടെയാണ് വില്ലാളി വീരനായ അർജുനനുണ്ടോ അവിടെയാണ് വിജയവും. സാധാരണ ശക്തി നീതിയുള്ളത് ഇതാണ് എന്റെ. തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവാം മതിർ മമ. എവിടെ പറഞ്ഞത്? എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്? എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്? അവിടെയാണ് എന്തുള്ളത്? ഐശ്വര്യവും വിജയവും ശക്തിയും ഉള്ളത് എന്നാണ് സഞ്ജയന്റെ അഭിപ്രായം എന്ന് സഞ്ജയൻ